ഹായ് നമസ്കാരം. ഇതാ CPM നിയന്ത്രിക്കുന്ന മറ്റൊരു കോപ്പറേറ്റീവ് ബാങ്കിൽ സഹകരണ ബാങ്കിന്റെ തിരിമറി കൂടി പുറത്തു വന്നിരിക്കുന്നു. ഒരു കാലത്ത് നമുക്ക് ഈ സഹകരണ ബാങ്കുകളുടെ തിരിമറിയും ഒക്കെ നിരവധി വാർത്തകൾ വന്നതാണ്. ഇപ്പോഴും അവിടെ പിന്നെ പണം നിഷേധിച്ചവർക്ക് പണം തിരിച്ചു കിട്ടാതെ കിടക്കുന്ന നിരവധി കഥകളുണ്ട്. നമ്മൾ പല വാർത്തകളും കണ്ടു. ഇപ്പോൾ അതാ പത്തനംതിട്ട ജില്ലയിൽ നിന്നും ഏറ്റവും അവസാനമായി അത്തരത്തിലൊരു സഹകരണ ബാങ്ക് തട്ടിപ്പ് വന്നിരിക്കുന്നു. CPMന്റെ ആ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം അവിടുത്തെ പ്രമുഖ നേതാവായ മോഹനൻ പ്രസിഡന്റായിട്ടുള്ള സഹകരണ ബാങ്കാണ്. CPMന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും അവിടുത്തെ ഏറ്റവും പ്രമുഖനായ നേതാവുമായ ഒരു ആളാണ്. റാന്നിയിലെ ആ സ്ഥലത്തിൻ്റെ പേര് റാന്നി പെരുന്നാട് സർവീസ് സഹകരണ ബാങ്കാണ്. റാന്നി പെരുന്നാട് സർവീസ് സഹകരണ ബാങ്ക്. ഈ സർവീസ് ബാങ്കിൻ്റെ പ്രസിഡന്റ് ഈ പറയുന്ന നേതാവാണ്. PS മോഹനൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ആ ബാങ്കിൽ ഇപ്പോൾ ഒരു വനിത അവരെ നിക്ഷേപിച്ച തുക തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ട് പറയുന്നു കൊടുക്കാൻ പറ്റില്ല എന്ന്. ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരു ബാങ്കിനെ വിശ്വസിച്ച് ഒരു പണം അവിടെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ നിക്ഷേപ തുകയുടെ കാലാവധി കഴിയുമ്പോൾ നമ്മൾ ആ പൈസ തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടാൽ തിരിച്ചു തരാൻ അവർ ഉത്തരവാദപ്പെട്ടവരാണ്, ബാധ്യതപ്പെട്ടവരാണ് ബാങ്ക് അധികൃതർ. എന്നാൽ ഈ സ്ത്രീ ഇപ്പോൾ ഈ വയോധിക ഇപ്പോൾ ചോദിച്ചപ്പോൾ കൊടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. പല പ്രാവശ്യം ബാങ്കിൽ കയറി ഇറങ്ങിയപ്പോഴും ആ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ വളരെ മോശമായിട്ട് പെരുമാറിയെന്നും ഇപ്പോൾ ആ സ്ത്രീ പരാതി പറയുന്നുണ്ട്. അവര് അവരുടെ ഭർത്താവ് ക്യാൻസർ വന്ന് മരിച്ചതാണ്. അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചികിത്സ ചെയ്തു, അവസാനം ക്യാൻസറാണ് മരിച്ചുപോയി. അപ്പോൾ ക്യാൻസർ വന്ന് മരിച്ചതിന് ഭാഗമായിട്ട് സർക്കാരിന് എന്തോ ഒരു ധനസഹായം കിട്ടും. ആ ധനസഹായം കിട്ടിയ പണവും പിന്നെ ഈ പിന്നെ ഈ ഭർത്താവ് ക്യാൻസർ ബാധിച്ച് കിടക്കുമ്പോൾ ഈ ചികിത്സിക്കാനും കടം തീർക്കാനും വേണ്ട വസ്തു വിറ്റിരുന്നു. അങ്ങനെ ഈ ഭർത്താവിന് ക്യാൻസർ ധനസഹായമായി കിട്ടിയ പണവും ഈ വിറ്റ് കിട്ടിയ വസ്തുവൊക്കെ വിറ്റ് കിട്ടി കടം വീട്ടിന് ശേഷം മിച്ചം വന്ന പൈസ കൊണ്ടാണ് ഈ സഹകരണ ബാങ്കിൽ റാന്നി പെരുന്നാട് സർവീസ് സഹകരണ ബാങ്കിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്. CPM സഹാക്കൾ പറഞ്ഞത് കൊണ്ടാണ് കൊണ്ട് ഇട്ടതെന്ന് ഈ സ്ത്രീ പറയുന്നുണ്ട്. പല CPM നേതാക്കളും എൻ്റെ അയൽവക്കക്കാരും ബന്ധുക്കളുമായ CPM പ്രവർത്തകർ പറഞ്ഞു, നിങ്ങൾ അവിടെ കൊണ്ടിടും, നിങ്ങൾക്ക് നല്ല പലിശ കിട്ടും, യാതൊരു പ്രശ്നമില്ല, സുരക്ഷിതമാണ് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് എന്നെ കൊണ്ടുവന്ന് അവിടെ ഇട്ടത്. ഇപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് അത്യാവശ്യം എൻ്റെ കരളിനും നടുവിനും അസുഖമുണ്ട്, രോഗമുണ്ട്, ചികിത്സിക്കണം, പൈസയില്ല, കയ്യിൽ പൈസയില്ല, ജീവിക്കാൻ പോലും നിവൃത്തിയില്ല, കാരണം വേറെ വരുമാനമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ചികിത്സിക്കാൻ വേണ്ടിയാണ് ബാങ്കിൽ പോയി പൈസ ആവശ്യപ്പെട്ട്, കൊടുക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ കോപ്പറേറ്റീവ് സെക്ഷൻ മുഴുവനും, കോപ്പറേറ്റീവ് വിഭാഗം മുഴുവൻ, കോപ്പറേറ്റീവ് ബാങ്ക് വിഭാഗം മുഴുവനും CPMഉം അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും കൈയാളിയതിൻ്റെ ഭാഗമായിട്ട് അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്നുള്ള പണം പലതരത്തിൽ ധൂർത്തടിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി യാതൊരു പിന്നെ ഈ പിന്തുണയും ഇല്ലാതെ, അല്ലെങ്കിൽ യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാതെ കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ലോൺ കൊടുക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ലോൺ തിരിച്ചു വരാതെ വരുന്നു. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് കോപ്പറേറ്റീവ് ബാങ്കിൽ നടക്കുന്നത്. CPM ഭരിക്കുന്ന മിക്കവാറും എല്ലാ ബാങ്കുകളിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതാ പത്തനംതിട്ടയിലും അവസാനമായിട്ട് സംഭവിച്ചിരിക്കുന്നു. അവിടെ കണ്ണീര് പൊഴിക്കാൻ പോകുന്നത് നിരവധി പാവങ്ങളാണ്.